ബഹുമാന്യരെ, തിരുവനന്തപുരം സൗഹൃദസാഹിതിയുടെ പ്രതിമാസ സമ്മേളനം ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് കവിയരങ്ങാണ്, കഥാകവിയരങ്ങാണ്. ഈ കഥാകവിയരങ്ങിൻ്റെ അധ്യക്ഷനായിട്ട് ആറ്റുകാൽ ഓമനക്കുട്ടനെ ക്ഷണിക്കുന്നു. സെക്രട്ടറി GS പിള്ള സാർ, പ്രസിഡന്റ് മോഹനേന്ദ്രൻ നായർ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, കവിയരങ്ങ് ഉടൻ ആരംഭിക്കുന്നതാണ്. അടുത്തത് സുരേഷൻ നർമ്മകേരളിയാണ്. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അത് ഒരു അഭിനന്ദനമാണ്. നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ സുഹൃത്തുക്കൾ, ഇവർ ഇതിൻ്റെ വീഡിയോ എടുത്ത് യൂട്യൂബിലെ അവരുടെ ചാനലിൽ ഇടുന്നുണ്ട്. അത് വളരെ മനോഹരമായി, വളരെ ക്ലാരിറ്റിയോടെ അത് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഇവിടെ വരാൻ കഴിയാത്ത ആർക്കും ഈ പ്രോഗ്രാം ആദ്യാവസാനം വളരെ ക്ലാരിറ്റിയോടെ, ശബ്ദം തന്നെ, ഓഡിയോ വളരെ വ്യക്തതയോടെ നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. അക്കാര്യത്തിൽ അവരെ അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുക. ഇനി ഞാനിന്ന് കവിത ഒന്നിലേക്കും പോകുന്നില്ല. നമ്മുടെ പുതിയ വർഷം പിറന്നിരിക്കുകയാണ്. അപ്പൊ സാധാരണ നമ്മൾ പുതുവർഷത്തിലൊക്കെ ഒരു ആശംസ അറിയിക്കുന്ന ഏർപ്പാടുണ്ട്. അപ്പൊ ഇപ്പോൾ കാലം മാറിയപ്പോൾ പഴയതുപോലുള്ള ആശംസ കാർഡുകളൊക്കെ അപ്രത്യക്ഷമാവുകയും ഇപ്പോൾ ആശംസകളൊക്കെ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇമെയിലിലും അതുപോലുള്ള ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ കൈമാറുകയും ഒക്കെ ചെയ്യുന്ന കാലത്തിലേക്ക് നമ്മളൊക്കെ വളർന്നു കഴിയുന്നു. അത്യപൂർവമായിട്ട് മാത്രമാണ് നമ്മൾ കാർഡുകൾ, ആശംസ കാർഡുകൾ കാണുന്നത്. അങ്ങനെ ഓഫീസിൽ ഒരു കാർഡ് കാണാനിടയായപ്പോൾ എല്ലാവരും വളരെ കൗതുകത്തോടെ നോക്കി, ഇതാരാണ് ഇത്ര സാഹസം കാണിച്ചൊരു കാർഡ് അയച്ചിരിക്കുന്നത് എന്നറിയാൻ വേണ്ടി ആ കാർഡ് ഒന്നെടുത്ത് വായിച്ചു നോക്കി. അപ്പൊ അതിൽ കണ്ട കാര്യമാണ്: പ്രിയപ്പെട്ട മന്മഥൻ, കാലവൃക്ഷത്തിന്റെ ഒരു ഇല കൂടി കൊഴിയുകയാണ്, ഒപ്പം പ്രതീക്ഷയുടെ പുതിയൊരു പൂവ് വിരിയുകയും. ഈ വേളയിൽ സുഹൃത്തെ, നിനക്കായി ശാന്തിയും സമാധാനവും നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു. വരും കാലം മന്മഥ കാലമാകട്ടെ. സ്നേഹപൂർവം ചാരുശീലൻ കെ. ഒപ്പ് 31/12/2023 എന്നൊക്കെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. അതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിന് താഴെ NB എന്നിട്ടിട്ട് അല്പം കൂടെ എഴുതിയിട്ടുണ്ട്. NB, എടാ, ഞാൻ ജാമ്യം നിന്ന് നീ എടുത്ത 2 ലോണുകൾ എത്രയും വേഗം അടച്ചു തീർക്കണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇനിയും എനിക്ക് റിക്കവറി നോട്ടീസ് വന്നാൽ ശാന്തിയും സമാധാനവും ഒക്കെ അതോടെ തീരും, പറഞ്ഞേക്കാം. വരും കാലം മന്മഥ കാലനാകാതിരിക്കട്ടെ എന്നാണ് അതിൻ്റെ അവസാനം എഴുതിയിരുന്നത്. അപ്പോഴാണ് അയാൾ ഇത്രയും സാഹസപ്പെട്ട ഒരു കാർഡ് അയച്ചത് എന്തിനാണ് എന്ന് മനസ്സിലായത്. നന്ദി, നമസ്കാരം. പുതുവർഷം ആശംസിച്ച സുരേഷൻ നർമ്മകേരളിക്ക് നന്ദി. സുഷമ മൈനാഗപ്പള്ളിയാണ് അടുത്തത്. വേദിയിൽ സഹസരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഒരു ചെറിയ കവിത. കവിതയുടെ പേര് എന്തിനോ വേണ്ടി. ആരോ കടത്തിയൊളിപ്പിച്ച കുഞ്ഞിൻ്റെ അമ്മതൻ നോവെൻ്റെ നോവാവതെങ്ങനെ? ആരോ കടത്തിയൊളിപ്പിച്ച കുഞ്ഞിൻ്റെ അമ്മതൻ നോവെൻ്റെ നോവാവതെങ്ങനെ? ആരോ കശക്കിയെറിഞ്ഞ പെൺകുഞ്ഞിൻ്റെ തേങ്ങലൻ കാതിലേക്കെത്തുന്നതെന്തിനോ? ആരോ കശക്കിയെറിഞ്ഞ പെൺകുഞ്ഞിൻ്റെ തേങ്ങലൻ കാതിലേക്കെത്തുന്നതെന്തിനോ? നീറുന്നൊരമ്മതൻ നെഞ്ചകത്താളിലെ നിശ്വാസമെന്തിനു ഞാൻ ഏറ്റുവാങ്ങണം? നീറുന്നൊരമ്മതൻ നെഞ്ചകത്താളിലെ നിശ്വാസമെന്തിനു ഞാൻ ഏറ്റുവാങ്ങണം? കക്ഷി രണ്ടായി പകുത്തോ പരസ്പരം എറിയുന്ന ചേരെന്തിനേറ്റുവാങ്ങിയിടണം? അമ്മയെ കൊല്ലുന്ന പൊന്മക്കൾ എന്തിന് എന്നുயிருൾഖണ്ഡയായി മാറിയിടണം? അമ്മയെ കൊല്ലുന്ന പൊന്മക്കൾ എന്തിന് എന്നുயிருൾഖണ്ഡയായി മാറിയിടണം? കത്തുന്ന കാമുകിക്കൊപ്പം എൻ പ്രാണനെ കുറ്റപ്പെടുത്താതെ ചേർത്തു നിർത്തിയിടണം.
ഗാസയിൽ യുക്രൈനിൽ വെന്തു വീഴുന്നൊരാ മാംസങ്ങൾ എന്തിനെൻ ദുഃഖമായിടണം. ഗാസയിൽ യുക്രൈനിൽ വെന്തു വീഴുന്നൊരാ മാംസങ്ങൾ എന്തിനെൻ ദുഃഖമായിടണം. ദാരിദ്ര്യ ദുഃഖം കുടിക്കുന്നൊരന്യന്റെ രോദനം കേൾക്കാൻ കാതുകോർപ്പിക്കണോ. ദാരിദ്ര്യ ദുഃഖം കുടിക്കുന്നൊരന്യന്റെ രോദനം കേൾക്കാൻ കാതുകോർപ്പിക്കണോ. തൊട്ടയേലത്തെയ അമ്മ കുഞ്ഞുങ്ങളെ തല്ലും ലഹരി ഞാൻ കാണുന്നതെന്തിന്. തൊട്ടയേലത്തെയ അമ്മ കുഞ്ഞുങ്ങളെ തല്ലും ലഹരി ഞാൻ കാണുന്നതെന്തിന്. പ്രളയം വിഴുങ്ങുകയാണതാ വീടുകൾ, പ്രളയം വിഴുങ്ങുകയാണതാ വീടുകൾ. കൗതുക കാഴ്ചയായി ആസ്വദിക്കട്ടെ ഞാൻ, കൗതുക കാഴ്ചയായി ആസ്വദിക്കട്ടെ ഞാൻ. മയക്കത്തിലാണ്ടൊരീ മസ്തിഷ്കമെന്തിന് പുസ്തകത്താളുക രണ്ടു തിന്നിടണം. മയക്കത്തിലാണ്ടൊരീ മസ്തിഷ്കമെന്തിന് പുസ്തകത്താളുക രണ്ടു തിന്നിടണം. ദൈന്യമാണിന്നിന്നവസ്ഥയെന്നോതുന്ന, ദൈന്യമാണിന്നിന്നവസ്ഥയെന്നോതുന്ന മർത്യന്റെ നാവ് തടച്ചു വച്ചേക്കുക. സ്വാർത്ഥതയ്ക്കുള്ളിലെൻ ആത്മാവു കേഴുന്നു, നീറുന്നു ഹൃത്തടം എന്തിനു വേണ്ടിയോ. സ്വാർത്ഥതയ്ക്കുള്ളിലെൻ ആത്മാവു കേഴുന്നു, നീറുന്നു ഹൃത്തടം എന്തിനു വേണ്ടിയോ. താങ്ക് യു. കവിത അവതരിപ്പിച്ച സുഷമ മൈനാഗപ്പള്ളിക്ക് നന്ദി. അടുത്തത് കല്ലയ മോഹനാണ്. വേദിയിലും സദസ്സിലുമുള്ള കവിശ്രേഷ്ഠന്മാര്, സാഹിത്യകാരന്മാര്, ഇതിൻ്റെ പ്രധാനപ്പെട്ട സമുന്നതരായ സാംസ്കാരിക നായകര്. വാസവദത്തയുടെ ഓർമ്മക്കാലം എന്നാണ് കവിതയുടെ പേര്. നൂറ്റാണ്ടുകൾക്കു മുമ്പേ ഗന്ധർവഗാനങ്ങളാൽ കാലം കാതോർത്തു നിൽക്കേ, പൊൻതാരങ്ങളാൽ ഓരോ തൂവൽ പക്ഷികളും ഓരോ യുഗങ്ങളിൽ ഓരിയിട്ടിരുന്നു. മോഹിനിയായി, ദുർഗയായി, ദുസളയായി, സീതയായി, അകല്യയായി, അനസൂയയായി. കാലത്തിന്റെ കുളമ്പടി ശബ്ദം കേൾക്കേ സൈന്ധവലാവണ്യത്താൽ വാസവദത്തയും സ്വന്തം ഗ്രീഷ്മവും വസന്തവും കണ്ടിരുന്നു. ഗീതികളും മധുരമൊഴിയുമ്പോഴും മുക്തിദായകമല്ലെന്നറിഞ്ഞു. സമസ്ത അപരാധങ്ങളും ഏറ്റുവാങ്ങിയാലും പണമുണ്ടാക്കുവാൻ മോഹിച്ചു നടന്നിരുന്നു. ഞെട്ടറ്റ വീണഭൂവിൽ മധുവില്ലെങ്കിലും തകർന്ന മധുവിന്റെ രഹസ്യലാവണ്യം ധർമ്മത്തിൻ്റെയും കർമ്മത്തിൻ്റെയും വീതികളിൽ ഒഴുകിക്കൊണ്ടിരുന്നു. കർമ്മമാർഗം വിട്ടു കരുണയ്ക്കാജിക്കുന്നതിന് ബ്രഹ്മദത്തന്റെയോ ചിത്രഗുപ്തന്റെയോ സാമീപ്യമെന്തെന്നറിയണമായിരുന്നു. പിന്നെ അവൾ ചണ്ഡാലഭിഷുകിയെപ്പോലെ പിന്നെ വാസവദത്തെ കണ്ടതും മൃത്യുവിലെ മംഗളോദയം അല്ലെങ്കിലിനി അധികാരത്തിലൂടെ ഓർമ്മപൂത്ത കാലവും ഹൃത്തിൽ ഒളിഞ്ഞു വന്നിരുന്നു. ഏതാകാശവും ഭൂമിയും ഭൂമിക്കാം സ്വപ്നം കാണട്ടെ നാം വാസുദേവക
കുടുംബകം വാസുദേവ കുടുംബകം തകർന്നിട്ട് ഇന്നു സമ്പന്ന സൃഷ്ടികൾ ഇരുമ്പുലക്കകൾ പ്രസവിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നിരുമ്പുലക്കകൾ പ്രസവിച്ചുകൊണ്ടിരിക്കുന്നു. ഗംഗാജലം തളിച്ചു ശുദ്ധീകർമ്മം നടത്തിയിട്ടേ നന്നാവുകയുള്ളൂ നമുക്ക് ജനകീയതയും ജനായത്വവും കാവ്യപീഠങ്ങളും. നമസ്കാരം. കവിത അവതരിപ്പിച്ച കല്ലയം മോഹന് നന്ദി. അടുത്തത് സുലേഖ കുറുപ്പാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. എല്ലാവരും വളരെ നല്ല കവിതകൾ ചൊല്ലുന്നതായിട്ട്. ഇന്ന് ചുറ്റുപാടും എനിക്ക് പെൺമക്കളില്ല എങ്കിൽ തന്നെ എനിക്ക് പെൺമക്കളോട് ഒന്ന് രണ്ട് കാര്യം പറയണമെന്നുണ്ട്. അതുകൊണ്ട് പറയുകയാണ്. മകളെ നിനക്കായി. ഞാൻ ഒരിടത്തും ചൊല്ലിയിട്ടില്ല കവിത. മകളെ നിനക്കെൻ്റെ ഉപദേശമെന്തിന് മല പോൽ പഠിച്ചു ജയിച്ചിരിക്കുമ്പോൾ മലയാള നന്മ പറഞ്ഞു മുഷിപ്പിച്ചു മനതാരിലില്ല ഞാൻ പൂറലേൽപ്പിക്കുവാൻ. ഇവരെന്റെ കുഞ്ഞുമക്കൾ നിഷ്കളങ്കമാം നയനങ്ങളോടെ മിഴിച്ചു നോക്കിയിടവേ അനുതാപ ഹൃദയത്തിനമ്മത്തലോടൽ ഞാൻ ചൊരിയുന്നതെങ്ങിനെ നിൻ ഭാവഭീതിയാൽ. ഒരു വാക്കു മിണ്ടിപ്പറയട്ടെ നീ എത്ര ഉയരും കൊടുമുടി കീഴടക്കിയിടിലും. എന്തേ മറന്നു നീ പത്നിയാണെന്നതും ചന്തമേറും മക്കൾ തന്നമ്മയെന്നതും. പെണ്ണിന്റെ നന്മകൾ കണ്ടറിഞ്ഞേ വളർന്നെന്മകളെ അത് തെറ്റെന്നു നിന്മനം. പെണ്ണിന്റെ നന്മകൾ കണ്ടറിഞ്ഞേ വളർന്നെന്മകളെ അതു തെറ്റെന്നു നിന്മതം. അച്ഛന്റെ ആക്രോശം അമ്മ സഹിച്ചപ്പോൾ ഇല്ല സഹിക്കില്ല നീ എന്ന വാദവും. കാലത്തിനേറ്റം അപക്വമാം വാദത്തിൽ പെണ്ണാണു നീ പുണ്യജന്മമെന്നാകവേ നിന്നെഞ്ചിലായി മുത്തുമത്താലി പോലുമേ എന്തിനണിയണം എന്നൂരി മാറ്റവേ. അത്രയ്ക്കു നീ വളർന്നു പെൺമ തന്നിലെ ശക്തി സ്വരൂപം സ്വയാർജിതം എന്നാകെ നീ ശ്രവിക്കൂ. മണ്ണിലെല്ലാം അറിഞ്ഞവൻ സൃഷ്ടിച്ചയച്ചതാണിനെ പെണ്ണിനെ. കൈകോർത്തു മുന്നേക്കു നീങ്ങാൻ സരസമാ പ്രേമ കല്ലോലിനി മുങ്ങി നിവർന്നിടാൻ. ആഴത്തിൽ മുങ്ങി നിവരവേ കുഞ്ഞുങ്ങളായിടും മുത്തുകൾ കൈക്കുമ്പിളേറ്റിടാൻ. വാത്സല്യമാമൃതേറ്റി വളർത്തിടാൻ വന്മരമാകവേ അത്തണലേറിടാൻ. സ്നേഹപ്രകൃതി തന്നുദ്ദേശരഥ്യയിതാകെ തകിടം മറിച്ചു നീ പോകവേ. സ്നേഹപ്രകൃതി തന്നുദ്ദേശ രഥ്യയിതാകെ തകിടം മറിച്ചു നീ പോകവേ. പെറ്റ മക്കൾക്കു മുലപ്പാലു തന്നൊരാ ശിഷ്ടപ്രകൃതിയും അന്തിച്ചു പോകുന്നു. ചെഞ്ചുണ്ടിണയിലായ അമൃതം നീയൊരൽപ്പവും നൽകാൻ മടിക്ക വായ്ത്താരികൾ. ചെഞ്ചുണ്ടിണയിലായി ആ അമൃതം നീയൊരൽപ്പവും നൽകാൻ മടിക്ക വായ്ത്താരികൾ. നീട്ടി വിളിക്കുന്നു പാലിനായി തേങ്ങുന്ന കുഞ്ഞിനായി അന്യരോ പാൽക്കുപ്പി തേടുന്നു. ആരോട് വാശി നിൻ പോരും തലമുറയ്ക്കായി വച്ചു നീട്ടുന്നു കൽപ്പിൻ രസായനം. അമ്മയെന്നാകവേ ഞാനൊന്നു ചൊല്ലട്ടെ, പെണ്ണല്ല നീ ഒരു പോരാളി മാത്രമേ. സ്നേഹം ക്ഷമ സാന്ത്വനം പ്രേമ താരാട്ടും ആരിൽ അമ്മയെന്നാകവേ ഞാനൊന്നു ചൊല്ലട്ടെ, പെണ്ണല്ല നീ ഒരു പോരാളി മാത്രമേ. സ്നേഹം ക്ഷമ സാന്ത്വനം പ്രേമ താരാട്ട് ആരിൽ ലസിപ്പതേ പെണ്ണെന്നറിയുക. മിന്നുകെട്ടിയിടും പുരുഷന്റെ ഉള്ളിലായി ചെന്നു നിന്നിടാൻ പഠിക്കണം നമ്മളും.
ഇത്തിരി നിൻ കൈകളാലേ ഒരുക്കിയ നാവിൽ രുചിപ്രദം ആഹാരമായവ അവൻ നേകുക ചുണ്ടിൽ മൃദുസ്മിതവും മതി. പെണ്ണിൻ മഹത്വം തെളിഞ്ഞു നിന്നിടുവാൻ ആയവൻ തന്നെ കോപവും നിൻ ക്ഷമാതേനൊലിനാദത്തിലായി ഒളിപ്പിക്കുക. ഞാനെന്ന ഭാവം മറന്നു തന്നുണ്ണികൾക്കാവുന്ന വാത്സല്യമേകി പെണ്ണാവുക. വീടിന്റെ ഐശ്വര്യലക്ഷ്മിയായി മാറുവാൻ ശാന്തേ ക്ഷമയാണു നിത്യമാം ഔഷധം. അല്ലെങ്കിലോർക്കു നിൻ കുഞ്ഞുങ്ങൾ അമ്മയും അച്ഛനും അപ്രിയ സത്യമായി മാറിടാം. നന്ദി, നമസ്കാരം. ഭാവബന്ധുരമായ കവിത ആലപിച്ച സുലേഖ കുറുപ്പിന് നന്ദി. സജി അജീഷ് കവിത ചൊല്ലും. വേദിയിലും സദസ്സിലും വന്ന് സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. 2024 ആദ്യത്തെ സാഹിതി സൗഹൃദമാണ്. അപ്പം എന്തായാലും ആ ഒരു സന്തോഷത്തോടുകൂടി എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നല്ല കേൾവികളും നല്ല വാർത്തകളും നമുക്ക് ചുറ്റും പ്രകൃതിക്കും ആൾക്കാർക്കൊക്കെ ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി തുടങ്ങുന്നു. ഞാൻ ചൊല്ലാൻ പോകുന്ന കവിതയുടെ പേര് പൂജ്യം എന്നൊരു പൂജ്യം. കുട്ടികൾക്കായി എഴുതിയൊരു കവിതയാണ്. അതൊന്ന് ചൊല്ലാം. പൂജ്യം എന്നൊരു പൂജ്യം. തലയില്ല, വാലില്ല, കാലുമില്ല, കണ്ടാൽ ചെറിയൊരു ശൂന്യനാണേ. തലയില്ല, വാലില്ല, കാലുമില്ല, കണ്ടാൽ ചെറിയൊരു ശൂന്യനാണേ. ശൂന്യനുണ്ടമ്പോ സംഖ്യകൾ ബന്ധുക്കൾ 1 തൊട്ട് 9 പേരാണിയെടുത്തോ. ഈ ബന്ധുക്കൾക്കൊപ്പം ഈ ശൂന്യനെ കാൺകിലോ പേരൊന്നു വിളിക്കണം പൂജ്യമെന്ന്. ബന്ധുക്കൾക്കൊപ്പം ഈ ശൂന്യനെ കാൺകിലോ പേരൊന്നു വിളിക്കണം പൂജ്യമെന്ന്. 9 പേരും കൊടുപ്പതോ പൂജ്യന് സ്ഥാനമിതെന്നും വലത്തു തന്നെ. 9 പേരും കൊടുപ്പതോ പൂജ്യന് സ്ഥാനമിതെന്നും വലത്തു തന്നെ. ബന്ധുവാരേലും അടുത്തു വരായിലെ ശൂന്യൻ പൊട്ടിക്കരഞ്ഞേടും വട്ടപൂജ്യമെന്ന്. ബന്ധുവാരേലും അടുത്തു വരായിലെ ശൂന്യൻ പൊട്ടിക്കരഞ്ഞേടും വട്ടപൂജ്യമെന്ന്. ബന്ധുബലമുള്ളോരിവർ ഒന്നാകിലോ വലിപ്പ ചെറുപ്പത്തിലാകുന്നു സംഖ്യകൾ. ബന്ധുബലമുള്ളോരിവർ ഒന്നാകിലോ വലിപ്പ ചെറുപ്പത്തിലാകുന്നു സംഖ്യകൾ. സമുദ്രജലം നാഴിയിലളക്കുവതെങ്ങനെ, അക്കത്തിനഗ്രവും നാവിലളക്കുവതെങ്ങനെ. എങ്കിലുമുണ്ടേ രസമുള്ള കളികളി അക്കത്തിരി മറിയുള്ളോരിവർക്കും. എങ്കിലുമുണ്ടേ രസമുള്ള കളികളി അക്കത്തിരി മറിയുള്ളോരിവർക്ക്. അക്കത്തിൻ വലമൊരു കൊടുക്കിലോ ചില്ലറ വ്യാപാരമായി. പിന്നെ കുത്തിന് മുത്തുകൾ കൂട്ടുപോയെങ്കിലോ ചിതറി നുറുങ്ങുന്നു ചില്ലറ പിന്നെയും. കുത്തിനു മുത്തുകൾ കൂട്ടുപോയെങ്കിലോ ചിതറി നുറുങ്ങുന്നു ചില്ലറ പിന്നെയും. ചെന്നിയിലൊരു കൊച്ചു കുരിശു വരക്കിലോ സംഖ്യയെത്തും പള്ളിമേട വരെ. ചെന്നിയിലൊരു കൊച്ചു കുരിശു വരക്കിലോ സംഖ്യയെത്തും പള്ളിമേട വരെ. തെക്കു വടക്കു ചരിഞ്ഞൊന്നു കൊട്ടിലോ ബാണമ്പുൽ പൊങ്ങിപ്പോം സംഖ്യകളും. തെക്കു വടക്കു ചരിഞ്ഞൊന്നു കൊട്ടിലോ ബാണമ്പുൽ പൊങ്ങിപ്പോം സംഖ്യകളും. നെറ്റിലൊരു ഭസ്മക്കുറിയണിഞ്ഞിടിലോ കമ്മിയിൽ ചായില്ലേ സംഖ്യകളും. ചെറിയൊരു വരയാലടി മേലാകിലോ അക്കങ്ങൾ പോയിടും പാതാളത്തിൽ. ചെറിയൊരു വരയാലടി മേലാകിലോ അക്കങ്ങൾ പോയിടും പാതാളത്തിൽ. റൂട്ടുകൾ ചാടിക്കടക്കുവാനുണ്ടിനിയും സമമായി ചതുരമായി ശതമാനമിങ്ങനെ. റൂട്ടുകൾ ചാടിക്കടക്കുവാനുണ്ടിനിയും സമമായി ചതുരമായി ശതമാനമിങ്ങനെ. ദേശത്തിൻ പാവന മുദ്രയണിഞ്ഞിടും കടലാസിൻ നടുവിലി സംഖ്യയിരിക്കിലോ. മേന്മ വിളമ്പും അക്കടലാസിനൊപ്പം പൂജ്യവും അമ്പോ പൂജ്യനായി തീർന്നിടും. ദേശത്തിൻ പാവന മുദ്രയണിഞ്ഞിടും കടലാസിൻ നടുവിലി സംഖ്യയിരിക്കിലോ. മേന്മ വിളമ്പും അക്കടലാസിനൊപ്പം പൂജ്യവും അമ്പോ പൂജ്യനായി തീർന്നിടും.
വീടിനു പോര പോൽ മേശയ്ക്കും കുറയാതെ കൂടിയെന്നേ തീരു കൃത്യക്കണക്കുകൾ. വീടിനു പോര പോൽ മേശയ്ക്കും കുറയാതെ കൂടിയെന്നേ തീരു കൃത്യക്കണക്കുകൾ. അക്കങ്ങൾ കണ്ണുമായൊത്തുകൂടായെങ്കിൽ ഈ സംഖ്യകൾ തിരിയില്ലേ ചേർവഴിയെ. അക്കങ്ങൾ കണ്ണുമായി ഒത്തുചേരായെങ്കിൽ ഈ സംഖ്യകൾ തിരിയില്ലേ ചേർവഴിയെ. അക്കത്തിൻ വിദ്യയിലെ വിദ്വാനെ കാൺകിലോ അക്കങ്ങൾ മര്യാദ രാമനായിടും. അക്കത്തിൻ വിദ്യയിലെ വിദ്വാനെ കാൺകിലോ അക്കങ്ങൾ മര്യാദ രാമനായിടും. മഴയ്ക്കും പോര പോൽ സംഭരണിക്കും ഹൃദയമിടിപ്പിനും കണക്കു വേണ്ടേ. മഴയ്ക്കും പോര പോൽ സംഭരണിക്കും ഹൃദയമിടിപ്പിനും കണക്കു വേണ്ടേ. ശൂന്യനെ പോലെ നമുക്കുമിയൊക്കെ കൂട്ടുകെട്ടില്ലാതിന്നെന്തു കളി. ശൂന്യനെ പോലെ നമുക്കുമിയൊക്കെ കൂട്ടുകെട്ടില്ലാതിന്നെന്തു കളി. ഒന്നു പറയാമോ കൂട്ടുകാരെ ഈ അക്കങ്ങൾ ചേരാത്തൊരു കുട്ടിക്കളി. ഒന്നു പറയാമോ കൂട്ടുകാരെ ഈ അക്കങ്ങൾ ചേരാത്തൊരു കുട്ടിക്കളി. അക്കങ്ങൾ ചേരാത്തൊരു കുട്ടിക്കളി. ഈ അക്കങ്ങൾ ചേരാത്തൊരു കുട്ടിക്കളി. നന്ദി, നമസ്കാരം. കവിത ചൊല്ലിയ സജി അജീഷിന് നന്ദി. അടുത്തത് തങ്കമണി ശ്രീകണ്ഠനാണ്. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ. വേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഒരു കുഞ്ഞു കവിതയാണ്. കവിത കുപ്പായം. കൂട്ടിത്തച്ചൊരു കുപ്പായത്തിൽ കീറുകൾ പലതുണ്ടേ. കൂട്ടത്തിൽ കൂടാനെന്നും സൂചിയും നൂലും കൂട്ടിനുമുണ്ടേ. കൂട്ടിത്തച്ചൊരു കുപ്പായത്തിൽ കീറുകൾ പലതുണ്ടേ. കൂട്ടത്തിൽ കൂടാനെന്നും സൂചിയും നൂലും കൂട്ടിനുമുണ്ടേ. കോർത്തു തരാനൊരു കാലത്തിൻ കണ്ണുകളുണ്ടേ. കൂട്ടത്തിൽ നിന്നകന്ന നൂലുകൾ ചിരിക്കുന്നുണ്ടേ. കോർത്തു തരാനൊരു കാലത്തിൻ കണ്ണുകളുണ്ടേ. കൂട്ടത്തിൽ നിന്നകന്ന നൂലുകൾ ചിരിക്കുന്നുണ്ടേ. ചന്തം കുറഞ്ഞൊരു കുപ്പായത്തിന്മേൽ കണ്ണുകളേറെയുണ്ടേ. ചിന്തകൾ കുപ്പായത്തിന്മേൽ ആടി തിമിർക്കുന്നുണ്ടേ. ചന്തം കുറഞ്ഞൊരു കുപ്പായത്തിന്മേൽ കണ്ണുകളേറെയുണ്ടേ. ചിന്തകൾ കുപ്പായത്തിന്മേൽ ആടി തിമിർക്കുന്നുണ്ടേ. ചാരിയിരുന്നാൽ തുന്നിയിടുന്നൊരു കുപ്പായം തേങ്ങുന്നുണ്ടേ. ചാരിയിരുന്നാൽ തുന്നിയിടുന്നൊരു കുപ്പായം തേങ്ങുന്നുണ്ടേ. നാളുകളേറെ കഴിഞ്ഞതറിഞ്ഞില്ല കുപ്പായം നല്ലതു വരുവാൻ കണ്ടറിഞ്ഞിടാൻ കണ്ണുകളില്ലാതായി. നാളുകളേറെ കഴിഞ്ഞതറിഞ്ഞില്ല കുപ്പായം നല്ലതു വരുവാൻ കണ്ടറിഞ്ഞിടാൻ കണ്ണുകളില്ലാതായി. നനഞ്ഞു തളർന്ന കുപ്പായത്തിന്മേൽ നിറങ്ങൾ മങ്ങി. തുന്നി ചേർത്തൊരു നൂലിഴകളിൽ തേങ്ങലുകൾ കേൾക്കാം. നനഞ്ഞു തളർന്ന കുപ്പായത്തിൽ നിറങ്ങൾ മങ്ങി. തുന്നി ചേർത്തൊരു നൂലിഴകളിൽ തേങ്ങലുകൾ കേൾക്കാം. തളർന്നു വീണ കുപ്പായത്തിൽ ഉണ്ടൊരുയർപ്പിൻ കാലം. തളർന്നു വീണ കുപ്പായത്തിൽ ഉണ്ടൊരു ഉയർപ്പിൻ കാലം. നന്ദി, നമസ്കാരം. കവിത അവതരിപ്പിച്ച തങ്കമണി ശ്രീകണ്ഠന് നന്ദി. അടുത്തത് അധ്യക്ഷൻ്റെ ഒരു കവിതയോടുകൂടി ചെറിയ കവിത തന്നെ ആലപിക്കാം. കവിതയുടെ പേര് പുത്തൻ തെരുവ്. ഒടുവിൽ ഈ വഴി പിന്നെയും എത്തി. ഒരുപാട് നടന്ന വീഥി.
ഒടുവിൽ ഈ വഴി പിന്നെയും എത്തി, ഒരുപാട് നടന്ന വീതി. കുഞ്ഞുനാൾ തൊട്ട് കൂട്ടുകാരും ഞാനും കള്ളം പോലീസ് കളിച്ച വീതി. കഞ്ഞിക്കറിക്കാരി, കുട്ടിപ്പാചകക്കാരി, കോങ്കണ്ണൻ അപ്പുണ്ണി എങ്ങു പോയി. ഒടുവിൽ ഈ വഴി പിന്നെയും എത്തി, ഒരുപാട് നടന്ന വീതി. ഇടവഴിയിൽ പുത്തൻ തെരുവിൽ ഗൃഹത്തിൽ ഇണക്കിളിയില്ല, വേറെ ആരോ ആണ്. മുറ്റത്ത് മുക്കുറ്റി പൂവുകളില്ല, കാനകളില്ല, മൂവാണ്ടൻ മാവില്ല, മരുഭൂമിയാണ്. വളയൊച്ച കളനൂപുര സിഞ്ചിതങ്ങളില്ല, വലിയൊരു നഗറാണ്, മറവാണ്. ഒടുവിൽ ഈ വഴി പിന്നെയും എത്തി, ഒരുപാട് നടന്ന വീതി. ഇയാൾ തറയോർക്കുന്നോ മേലെ വളവിൽ വച്ചല്ലേ അറിയിച്ചതവളോടൻ ആദ്യാനുരാഗം. ഇയാൾ തറയോർക്കുന്നോ മേലെ വളവിൽ വച്ചല്ലേ അറിയിച്ചതവളോടൻ ആദ്യാനുരാഗം. അവളത് വീട്ടിൽ പറഞ്ഞു, നാട്ടിൽ പാട്ടായി. താടി വളർത്തി, ചങ്കു പൊട്ടി, വീർപ്പുമുട്ടി. പിന്നീടവൾ വന്നു, ഏറെ കരഞ്ഞു, മാറിൽ മറിഞ്ഞു. ഞാനാരോടും ഉരിയാടിയില്ല. ഉരിയാടിയില്ല.